ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ഐഫോൺ 14 അൺബോക്സിംഗ് ആയിട്ടാണ്. ഞാൻ UAE-യിലാണ് താമസിക്കുന്നത്. പ്രവാസി മലയാളി. അപ്പോൾ നമുക്കിവിടെ എത്തിസാലാത്തും ഡ്യൂ ആണ് മൊബൈൽ നെറ്റ്വർക്ക്, മറ്റേ ജിയോ എയർടെലും ഒക്കെ ഉള്ള പോലെ. അപ്പോൾ ഡ്യൂവിൻ്റെ കടയിൽ പോയിട്ടാണ് ഞങ്ങൾ EMI സ്കീം വഴി iPhone 14 അറിയാം. എന്താ iPhone 14 ആണ് ഗൈസ്. അവരുടെ സ്റ്റിക്കറൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. എനിക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ iPhone 14 പൊട്ടിക്കാനുള്ള ത്വര അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. കാരണം അന്ന് തന്നെ ഞാൻ പൊട്ടിച്ചെടുത്തു. എന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പിന്നെ ഒരു ദിവസത്തേക്ക് വെയിറ്റ് ചെയ്തു. അത് ഇന്നത്തെ ഒരു ദിവസമാണ്. ഓക്കെ, ഇതാണ് iPhone 14 ഗൈസ്. അവസാനം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അല്ല, ക്യാമറ 2 ഉള്ളൂ. പ്രോ മാക്സിലാണ് മറ്റേ 3 വരുന്നത്. പിന്നെ അതെ, ഇവിടെ ഒരു കവറുണ്ട്, പൊളിച്ചു കളയാം. ഓക്കെ, പേടിക്കണ്ട, അതന്നെ ഓണായി. പിന്നെ നമുക്ക് ഒരു കേബിൾ കിട്ടിയിട്ടുണ്ട്, ഭാഗത്തിന് കേബിൾ ഉണ്ട്. പിന്നെ മറ്റേ ബുക്കും പേപ്പറും ഹലോ എന്ന് പറഞ്ഞ എഴുതി കാട്ടി വന്നുണ്ട് ഫോണിൽ. എന്താ ആപ്പിളിൻ്റെ സ്റ്റിക്കർ. iPhone 14 ഓൾറെഡി ഉണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും ആപ്പിൾ സ്റ്റിക്കർ ഒട്ടിക്കാനുണ്ടെങ്കിൽ ഒട്ടിക്കാനായിട്ടാണ് ഒരു സ്റ്റിക്കർ വന്നേക്കണേ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, പവർ ബ്രിക്ക് ഇവിടെ തന്നെ ഉണ്ടായല്ലോ, ഒറ്റ പവർ ബ്രിക്ക് എടുത്തിട്ട് വരാം. അപ്പം ഞാൻ പവർ ബ്രിക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ പവർ ബ്രിക്കിൻ്റെ ഇവിടെ സി ടൈപ്പ് ഉണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ സി ടൈപ്പ് എടുത്ത് ഇതിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ പവർ ബ്രിക്ക് ഇല്ലാത്തവർ വാങ്ങേണ്ടി വരും. അത് പിന്നെ അവർക്ക് ബിസിനസ് കൂട്ടാനായിട്ടാണ് ആപ്പിളാർക്ക്. ഇതാണ് മറ്റേ ഐഫോണിൻ്റെ ഉള്ളിലേക്ക് കുത്തിക്കിട്ടേക്കേണ്ട സാധനം. ഫോൺ ഓണായിട്ടുണ്ട്. അറബിക്കിൽ ഹലോ എന്ന് എഴുതി കാട്ടിയത്. ഇപ്പോൾ ഹലോ സ്വൈപ്പ് ടു ഓപ്പൺ, സ്വൈപ്പ് ചെയ്യാണ്. അപ്പം സ്വൈപ്പ് ടു ഓപ്പൺ എന്ന് എഴുതി കാട്ടുണ്ട്. മനസ്സിലായി? അടിയിൽ ഫോക്കസ് ആവണില്ല, അവിടെ എഴുതി കട്ടുണ്ടായി. സ്വൈപ്പ് ചെയ്യാണ്. അപ്പോൾ ഏത് ലാംഗ്വേജാണ് നിങ്ങൾ യൂസ് ചെയ്യണത്? അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് കൊടുക്കാണ്. പിന്നെ നിങ്ങൾ ഏത് കൺട്രിയിലാണ് ഉള്ളത് അത് നിങ്ങൾ കൊടുക്കണം. ഞാൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാനുവലി സെറ്റപ്പ് ചെയ്യാനായിട്ടാണ് പോകണം. മറ്റേ ഫോൺ നിങ്ങൾക്ക് പിന്നെ മറ്റേ നമ്പർ കൊടുക്കണം, അങ്ങനെ എന്തൊക്കെയാണ്. അത് നോക്കിയിട്ട് ഞാൻ ചെയ്തിട്ട് പിന്നെ നിങ്ങളുടെ അടുത്ത് പറയാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. മറ്റേ ടൂത്ത് പിക്ക് പോലെ ഇരിക്കണ സാധനം, മറ്റേ സിം എടുക്കില്ലേ, അത് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്. എവിടെ ക്യാമറ? ആ സാധനം ഞാൻ നിങ്ങളെ കാട്ടാനായി മറന്നുപോയി. അപ്പോൾ അതും കൂടി കാട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ നേരത്തെ ഒരു ലാപ്ടോപ്പ് വാങ്ങിയിട്ടുണ്ടായ ആപ്പിളിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒപ്പമാണ് എനിക്ക് പവർ ബ്രിക്കും പിന്നെ Type-C ചാർജറും കിട്ടിയത്. അപ്പം ഭാഗ്യം കൊണ്ട് ആ ലാപ്ടോപ്പിൻ്റെ അകത്ത് ചാർജർ ഉണ്ടായി, ഫോണിൻ്റെ അകത്ത് ചാർജർ ഇല്ല എന്തായാലും. അപ്പം അതുകൊണ്ടാണ് പവർ ബ്രിക്ക് കിട്ടിയത്. അല്ലാത്തവരെന്തായാലും വേഗം പോയി ഒരെണ്ണം വാങ്ങാം. അല്ലെങ്കിൽ ഐഫോൺ ചത്ത് കഴിഞ്ഞാൽ ഓവർനൈറ്റ് ചാർജ് ചെയ്യേണ്ടി വരും, കുറേ നേരം ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇല്ലാത്തവർക്ക് ഐഫോണിൻ്റെ ചാർജ് തീർന്നതിനെ പെട്ടു, അത്ര ഉണ്ട്. അപ്പം ശരി, അത്രേ ഉള്ളൂ അൺബോക്സിങ്. അത് കഴിഞ്ഞിട്ട് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങളെ സ്വന്തം റയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന എന്തായാലും പരിഗണിക്കണം. ഓക്കെ, ശരി എന്നാൽ ബൈ.